വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇതാണ് എന്റെ പൊന്നു. കഴിഞ്ഞ ലോക്ക്ഡൌൺ സമയത്താണ് എനിക്ക് പൊന്നിനെ കിട്ടിയത്. പൊന്നിന്റെ കൂടെ വേറെ 2 കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു. അതിന് നായ കടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവന് മാത്രമേ ഉള്ളൂ. ഇവൻ ഒറ്റക്കായപ്പോഴാണ് നമ്മൾ ഇവനെ എടുത്തത്. ഇവന് 1 വയസ്സായി. ഇവൻ നല്ല അനുസരണയുള്ള കുട്ടനാ. ഇവൻ എവിടെ നിന്ന് മീൻ കൊടുക്കാണെങ്കിലും ഞങ്ങൾ അവൻക്ക് ഒരു ന്യൂസ് പേപ്പറിൽ ഇട്ടിട്ടാണ് മീൻ കൊടുക്കുക. അപ്പൊ എവിടെ നിന്ന് കൊടുത്താലും അവൻ ആ പേപ്പറിൽ വെച്ചിട്ടേ തിന്നോളൂ. ഇപ്പൊ നമ്മൾ മോളിന്ന് മീൻ കൊടുക്കാണെങ്കിലും മോളിന്ന് താഴത്തേക്ക് ഓടി വന്ന് ആ പേപ്പറിൽ വെച്ചിട്ട് തിന്നോളൂ. നല്ല അനുസരണമുള്ള കുട്ടനാ ഇവൻ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം പൊന്നിന്റെ അനുസരണം. എന്റെ പപ്പയുടെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇപ്പോൾ മുറ്റത്തേക്ക് ഓടി പോകുന്നത് കണ്ടോളൂ കേട്ടോ. വയറ് നിറയെ മീൻ കഴിച്ച് പൊന്നിന് ഉറക്കം വരുന്നുണ്ടേ. പൊന്നു ഉറങ്ങാൻ പോകാണ്. സ്ഥിരമായിട്ട് ഉറങ്ങുന്നത് ഞങ്ങളുടെ സോഫയിലാണ്. ഉറങ്ങുന്ന സ്റ്റൈല് നിങ്ങളൊന്ന് കാണേണ്ടതാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ. പൊന്നൊരു ബൈ പറഞ്ഞേ. ദീദിന്റെ ചാനൽക്കാർക്ക് ബൈ പറഞ്ഞേ. ബൈ. जैसे सूरज ने मुस्कुराते हुए ये आंखें खोली हो, जैसे बादल